ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഇതൽ ഒറോട്ടി അല്ലെങ്കിൽ ഇതൽ പത്തിരി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൽ ഒറോട്ടി ഇങ്ങനെ ഉള്ളിൽ സ്റ്റഫിംഗ് ഒന്നും ഉണ്ടാവാറില്ലേ, അതങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. കറിയൊക്കെ കൂട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് സ്റ്റഫിംഗ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. ഇതൽ ഒറോട്ടി റെഡിയാക്കുന്നത് നമ്മൾ അരി അരച്ചിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഗീ റൈസിനൊക്കെ ഉപയോഗിക്കുന്ന അരിയില്ലേ, ചെറിയ അരി നല്ല മണമൊക്കെ ഉള്ള ആ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ പച്ചരി വേണമെങ്കിൽ എടുക്കാം. ഈ അരി ഞാനൊരു 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെള്ളം ഊറ്റി വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ജീരകശാല അരി ഉണ്ടെങ്കിൽ നിങ്ങൾ ജീരകശാല അരി തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കാം. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും ജീരകശാല അരിയിൽ ചെയ്യുമ്പോൾ. പിന്നെ നമ്മളിത് അരച്ചെടുക്കുന്നത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ്. ഏകദേശം ഞാൻ 1/2 കപ്പിൻ്റെ അടുത്ത് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു 1/4 ഭാഗം എടുത്തിട്ടുള്ളൂ. അതിലേക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണിത്. ഇനി നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് മിക്സിയുടെ ജാറിലേക്ക്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് മുഴുവനായിട്ട് ഒഴിക്കരുത് കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചാൽ മതി, എന്നാലേ നമ്മുടെ അരി നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. എന്നിട്ട് വേണമെങ്കിൽ മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു പരുവത്തിലല്ല കേട്ടോ നമുക്ക് വേണ്ടത്, നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാലില്ലേ, അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ദോശ ബാറ്ററിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്കാട്ടും ലൂസായിട്ടാണ് നമുക്ക് വേണ്ടത്, അതുകൊണ്ട് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്, തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ 2-ാം പാല് 3-ാം പാല് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടില്ല, അതൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ ബാറ്റർ നല്ല ലൂസായിട്ടാണുള്ളത്, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഈ ബാറ്ററിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1-2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരിയ ഒരു മധുരം ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാരൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഉള്ള ഫില്ലിംഗ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1/2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് കടലപ്പരിപ്പ് ഒന്ന് പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്തതാണിത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം കേട്ടോ. നമ്മൾ കടിക്കുന്ന പരിവല്ല വേണ്ടത്, അതിനെക്കാട്ടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നമ്മൾ കയ്യിൽ ഇങ്ങനെ എടുക്കുമ്പോൾ എന്താ പറയുക, നല്ലോണം ഉടഞ്ഞിങ്ങോട്ട് വരണം. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ കടലപ്പരിപ്പ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. കടലപ്പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഞാൻ അതിലേക്ക് 1 നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലപ്പരിപ്പ് ചേർത്ത് കുറച്ച് നേരം തന്നെ ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നാലേ ഈ കടലപ്പരിപ്പിലേക്ക് ഈ മധുരമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് നമുക്ക് 1/2 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം മധുരം വേണം കേട്ടോ, എന്നാലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങോട്ട് കുറച്ചിട്ട് മധുരം ചേർക്കരുത്, കുറച്ച് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു കേക്ക് ടിന്നിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതായാലും മതി, സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിലും അങ്ങനെ ചെയ്തെടുക്കാം. അതേപോലെ സ്റ്റീലിൻ്റെ ടിഫിൻ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വേവിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു അല്പം നെയ്യ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് ഏത് പാത്രത്തിലാണോ നമ്മളിത് വേവിച്ചെടുക്കുന്നത് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ സ്റ്റീമറിൽ ഞാൻ വെള്ളം വെച്ചിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സ്റ്റീമറിലേക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യ് തടവിയ പാത്രമില്ലേ, അത് പതുക്കെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ബാറ്റർ
ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ബാറ്റർ ഒഴിച്ച് കൊടുക്കരുത്, നല്ല തിന്നായിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് കുറച്ചൊഴിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിംഗ് ഇല്ലേ, അത് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ കട്ട് ചെയ്ത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫില്ലിംഗ് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് അടച്ച് വെക്കാം. ഒരു അര മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ, അതൊന്ന് സെറ്റ് ആവാനായിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കട്ടിയിലായി പോവരുത്. അപ്പോൾ ബാറ്റർ ഒഴിച്ച് കൊടുത്ത ശേഷം വീണ്ടും ഒരു മിനിറ്റ് കൂടി ഒന്ന് നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി ഇതുപോലെ തന്നെ ഓരോ ലെയറും ചെയ്തെടുക്കാം. കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം, എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് എത്രത്തോളം ലെയറ് വേണം അത്രത്തോളം ലെയറ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 5 ലെയറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൽ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനത്തെ ലെയറും ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡെല്ലാം ഒരു കത്തി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് ഒന്ന് മറിച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഇതൽ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഓരോരോ ലെയറായിട്ടിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിലില്ലേ ഈ മാവിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കേണ്ട, ഒരു 2-3 സ്പൂൺ ചേർത്താൽ മതി. ഒരു ലൈറ്റായിട്ടുള്ള മധുരം മതി. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാനിത് കട്ട് ചെയ്ത് കഴിച്ച സമയത്ത് എനിക്ക് ആ ഒരു മധുരം ഇല്ലായ്മ ഒന്ന് ഫീൽ ചെയ്തു. അപ്പോൾ മാവിൽ കുറച്ച് മധുരം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇതിനുള്ളിലുള്ള ഫില്ലിങ്ങിൽ ഞാൻ ഈ പഞ്ചസാരയാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ശർക്കര വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയായി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഇതൽ ഒറോട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.